ഹലോ എവരി വൺ, വെൽക്കം ടു അനദർ എപ്പിസോഡ് ഓഫ് മാജിക് ഹാൻഡ്സ് ഓഫ് ദീപ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് മഴയൊക്കെ അല്ലേ, അപ്പം നമുക്കൊരു അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബീഫ് കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ എങ്ങനെയാണ് ബീഫ് കറി ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ബീഫ് കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് തുടങ്ങാം അല്ലേ? അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 1.5 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് 1/2 ടീസ്പൂണ്. പിന്നെ നല്ല കാശ്മീരി മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ചേർക്കുന്നതല്ലാണ്ട് നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ അതിലും കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മതി. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് 2 തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഞാൻ 2 വലിയ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതാണ് എടുക്കുന്നത്. പകുതി മുക്കാൽ സവോള നമ്മൾ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് വഴറ്റാൻ നേരത്ത് അതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂണ്, ബാക്കി 1/2 ടീസ്പൂണ് നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ ഇടും. ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞു കൊടുക്കാം. ഏകദേശം ഒരു 2 ടീസ്പൂണോളം വരും നാരങ്ങ നീര് കേട്ടോ. ഇനി നമുക്കത് കൈ കൊണ്ട് തന്നെ നല്ല പോലെ തിരുമ്മി യോജിപ്പിക്കാം. എല്ലാ മസാലകളും എല്ലാ കഷ്ണത്തിലേക്കും എത്തുന്നത് പോലെ നല്ല പോലെ തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കില്ല. ഇതിൽ ബീഫിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവുമല്ലോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് വറുക്കാനുള്ള പണി എടുക്കുക, അതായത് വഴച്ചെടുക്കാനുള്ള. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുകും പിന്നെ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ബേ ലീഫൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ലതാണ്, നല്ല മണം ഉണ്ടാവും. എൻ്റെ അടുത്ത് ബേ ലീഫൊന്നും ഇല്ലായിരുന്നു. ഇനി നമ്മളിതിലേക്ക് ചെറിയുള്ളിയും ബാക്കിയുള്ള സവോളയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കൈ ഫുൾ അളവിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളക് നടുവേ പിളർന്നത് ഇട്ട് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റിയെടുക്കണം. ഇതിപ്പം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ബാക്കി 1/2 സ്പൂണുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നല്ല എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ 2 ടീസ്പൂൺ അത്ര ഉണ്ടാവും. പിന്നെ നമുക്കതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇടയ്ക്ക് ഇളക്കാൻ എൻ്റെ മോള വന്നിരുന്നു കേട്ടോ, ചെറിയ ആൾ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പൊടികൾ കരിഞ്ഞു പോവാണ്ട് നോക്കണം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ ബീഫ് വേവിച്ചതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, ബീഫ് സ്റ്റോക്ക്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ ചാറൊന്ന് കുറുകി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്, ചാറൊന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉപ്പ് ആവശ്യമുള്ളത്, നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി അതിലുള്ള വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ബീഫ് ചേർത്തിട്ട് ഈ ബീഫോട് കൂടി തന്നെ നമുക്കൊന്നും കൂടി നല്ല പോലെ ഈ ബീഫൊന്ന് തിളപ്പിച്ചെടുക്കണം, ഇത്തിരി ചാറ് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അതിങ്ങനെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ ചാറ് ഏകദേശം കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചല്ല, ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റേജിലേക്ക് ഇതിലേക്ക് നല്ലപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചിലർ പുതിനയില ചേർക്കില്ല, പക്ഷേ പുതിനയില ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബീഫ് കറി. സൺഡേ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ബീഫ് കറിയുടെ എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യണം. സെയിം എൻ്റെ ചാനലിൻ്റെ പേര് തന്നെയാണ്, മാജിക് ഹാൻഡ്സ് ഓഫ് ദീപ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.